ഹായ് ഓൾ, വെൽക്കം ടു അഡാ 24/7. എന്റെ പേര് ജിജി. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടറിനെ കുറിച്ചാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു എക്സാം ആണ്. അപ്പൊ അതിന്റെ എക്സാം ഡേറ്റ് നമുക്ക് എക്സാക്ട് ഡേറ്റ് കിട്ടിയിട്ടില്ല, പക്ഷെ നവംബറിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം നമുക്ക് PSCയുടെ ഒരു ടെന്റേറ്റീവ് കലണ്ടർ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഉണ്ടായിരുന്നു ഈ ഒരു എക്സാം, ഡയറി ഫാം എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ഒക്ടോബറിലും സെപ്റ്റംബറിലെയും കലണ്ടർ വന്നു. അപ്പൊ കലണ്ടറിൽ കാണാനില്ല പരീക്ഷ. അപ്പൊ മിക്കവാറും അത് നവംബറിൽ ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ എന്തുകൊണ്ടാണ് ഒരുപാട് പേര് ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന എക്സാമിൽ വളരെ ഈ എക്സാം എപ്പോഴാണ് അല്ലെങ്കിൽ എന്നാണ് എക്സാം വരുന്നത് വളരെ ക്യൂരിയസ് ആയിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിന് പ്രധാന കാരണം ഇതൊരു സിംഗിൾ എക്സാം ആണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ PSCക്ക് പഠിക്കുന്ന ഒരാൾക്കാണെങ്കിൽ 2 എക്സാം എഴുതണം, ഒന്ന് പ്രിലിംസും അതുപോലെ തന്നെ മെയിൻ എക്സാമും എഴുതണം. പക്ഷെ ഡയറി ഫാം ഇൻസ്ട്രക്ടർക്ക് അങ്ങനെയല്ല, പ്രിലിംസും മെയിൻസും ഇല്ല, ഒരു സിംഗിൾ എക്സാം. അതായത് നിങ്ങൾക്ക് മെയിൻ എക്സാം മാത്രം എഴുതിയാൽ മതിയാവും. അപ്പൊ നിങ്ങളുടെ 100% എഫേർട്ട് നിങ്ങൾ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് എഴുതി ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ ഈ ഒരു എക്സാം. കാരണം അല്ലെങ്കിൽ എന്തായിരുന്നു, മറ്റേവിടെ പ്രിലിംസിന് പഠിക്കണം, അത് കഴിഞ്ഞ് മെയിൻസിന് പഠിക്കണം. ഇവിടെ എന്തായിരുന്നു, ഒറ്റ പഠിത്തേ ഉള്ളൂ. നിങ്ങൾ മെയിൻസിന് വേണ്ടി പഠിക്കുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. ഈസി ആയിട്ട് എന്ന് പറയുമ്പോൾ പഠിച്ച ഒരാൾക്ക് മാത്രമേ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ആവശ്യമാണ്. ഡെഡിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന ഒരു സാധനമല്ല ഡെഡിക്കേഷൻ. നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്ക് ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും അല്ലെ. ഈ ആഗ്രഹങ്ങള് പ്രാവർത്തികമാക്കുക അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതിന് 100% നമ്മൾ ഒരു സംഭവത്തിൽ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കണം. ഇതിൽ എത്ര വേക്കൻസി ഉണ്ട് എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ ആവുന്നതിന് പകരം ഇതിൽ എനിക്ക് വേണ്ടത് ഒരു വേക്കൻസി ആണ്, അവിടെ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ ആ ജോലി എനിക്ക് ലഭിക്കും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം നമുക്ക് വേണം. എനിക്കാണ് ഈ ജോലി എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കണം. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക തന്നെ വേണം. എങ്കിലാണ് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഓൾ ഓവർ കേരളയാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 35,600 രൂപ മുതൽ 75,400 രൂപ മുതൽ വരെയാണ്. 35,600 രൂപ മുതൽ 75,400 രൂപ വരെയാണ്. അപ്പൊ അത്യാവശ്യം സാലറി സ്കെയിൽ എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു സാലറിയിൽ അത്യാവശ്യം നല്ല ഇപ്പൊ നമ്മൾ പറയും സാലറി നോക്കിയിട്ടാണോ? യെസ്, സാലറിയും ഒരു ഘടകമാണ്. ജീവിക്കാൻ നമുക്ക് പൈസ ആവശ്യമുണ്ട്. നമുക്ക് നല്ലൊരു ജോലി എന്നത് വളരെ നിർബന്ധമാണ്. അതും സെക്യൂർ ആയിട്ടുള്ള ജോലി നിർബന്ധമാണ്. അതിന്റെ കൂടെ സാലറിയും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് കോംബോ ആവും. അല്ലെങ്കിൽ എന്തായിരുന്നു, നമുക്ക് എപ്പോഴും ടെൻഷനാണ്. അതുകൊണ്ട് സാലറി നിങ്ങൾ നോക്കുക തന്നെ വേണം. സാലറിയും എന്തായിരുന്നു, നല്ലൊരു സാലറി ഗ്രേഡ് ആണ്. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത്. ഓക്കെ, എക്സാം എപ്പോഴാണോ വരുന്നത്, ഒരുപാട് മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. എപ്പോഴാണ് ഡയറി ഫാം എക്സാം വരുന്നത്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും മോസ്റ്റ്ലി ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നിങ്ങളൊരു നമ്മൾ എപ്പോഴും പറയും ഏതൊരു എക്സാമിനും നല്ലൊരു ഡിസിപ്ലിൻ വേണം അല്ലെ. അപ്പൊ ആ ഒരു ഡിസിപ്ലിൻ എന്തായിരുന്നു, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരാൻ നോക്കുക. ആ ഡിസിപ്ലിൻ കൊണ്ടുവന്ന കൃത്യമായിട്ടൊരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഉണ്ടാവും. ആ ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കുക. ഇന്ന സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കുക, ഇന്ന സമയത്ത് പഠിക്കുക. ഒരു ദിവസം ഇത്ര മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും, കുറച്ചുകൂടി ഫ്ലറിഷ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു, ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങളൊരു കോച്ചിങ്ങിനാണ്. ഇപ്പൊ ചില ആൾക്കാർ നമ്മുടെ സെൽഫ് സ്റ്റഡിക്ക് ഒരു പ്രശ്നമുണ്ട്, ചില ആൾക്കാർക്ക് പറ്റില്ല. നമ്മുടെ ബോസ് ആകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെയാണല്ലോ ഭരിക്കുന്നത്. അത് കാരണം നമ്മൾ കൂടുതലായിട്ട് ഇന്ന സമയത്ത് ഒരു 5 മിനിറ്റ് കൂടി ഉറങ്ങിയാൽ കുഴപ്പമില്ല, 5 മിനിറ്റ് കൂടുതൽ പഠിച്ചാൽ മതി എന്നുള്ള ചിന്തക്ക് ഒരുപാട് പേർക്കുണ്ടാവും. ഇപ്പൊ മിക്ക ആൾക്കാർക്കും അങ്ങനെ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവരെന്തായിരുന്നു, ഏതെങ്കിലും ക്ലാസ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുക. ഓഫ്ലൈൻ ആണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ എങ്കിൽ ഓഫ്ലൈൻ ജോയിൻ ചെയ്യുക. ഇനിയിപ്പോ പഠിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഓഫ്ലൈൻ ക്ലാസ്സിലൊക്കെ പോകാൻ. അപ്പൊ ചില ആൾക്കാർ ഓൺലൈൻ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യുക. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നതും മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതും. അപ്പൊ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ട് ഒരു ദിവസം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ട് പിന്നീട് പോയിട്ട് കാര്യമില്ല. നമ്മൾ ഈ ജോലി കിട്ടുന്നവരെ നമ്മുടെ 100% അവിടെ കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ ആത്മാർത്ഥത കാണിക്കണം. ആർക്കാണ് ഈ ജോലി, നമുക്ക് വേണ്ടിയിട്ടുള്ള ജോലി. ആരാണ് ഈ ജോലിക്ക് കഷ്ടപ്പെടാനുള്ളത്, നമ്മളാണ് കഷ്ടപ്പെടാനുള്ളത്. കാരണം നമ്മളാണ് പോയി എക്സാം എഴുതുന്നത്. എക്സാം എഴുതണമെങ്കിൽ വല്ലതും അറിയണ്ടേ.
അതിന് പഠിക്കുക തന്നെ വേണം. സോ ക്ലാസ്സിന് ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം മുതൽ വരില്ല, അങ്ങനെയൊന്നുമില്ല. ക്ലാസ്സിന് ജോയിൻ ചെയ്താൽ ഒരു ദിവസം മുതൽ ആ ഒരു സിലബസ് കവർ ചെയ്യുന്നവരെ നമ്മൾ ക്ലാസ് എടുക്കും. അപ്പൊ അതുവരെ നമ്മൾ എന്തായിരുന്നു, ഫുൾ ഡെഡിക്കേഷൻ ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് അഡ 24/7 ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ പുതിയ ബാച്ച് എന്ന് പറയുമ്പോൾ 7ാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി Y681 എന്ന കോഡ് ഉപയോഗിക്കുക. Y681 എന്ന കോഡ് ഉപയോഗിക്കുക. ഈ കോഡ് ഉപയോഗിച്ച് നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. അഡ 24/7 മലയാളം എന്ന് ടൈപ്പ് ചെയ്യാം. ആദ്യം കേരള ഓൺലൈൻ കോച്ചിങ് 2023 കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കറങ്ങി ഇവിടെ നമ്മുടെ കോഴ്സസ് കാണിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ എല്ലാ എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, കാരണം PSC, SSC, ബാങ്കും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടൊന്നും ചെയ്യണ്ട. നമ്മൾ മെഗാ പാക്ക് ഉണ്ട്, ഈ മെഗാ പാക്ക് പർച്ചേസ് ചെയ്യാം. എന്റെ കോഡ് ഉപയോഗിച്ചാൽ മതി, ഡിസ്കൗണ്ട് കിട്ടും. Y681 ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ വരുന്നില്ലേ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നു ഓഗസ്റ്റ് 3-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ ബൈ നൗ കൊടുക്കുക. ഓക്കെ, ബൈ നൗ കൊടുത്തിട്ട് Y681 എന്ന കോഡ് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അപ്ലൈയും കൂടി കൊടുക്കുക. അപ്പൊ 2348 രൂപയ്ക്ക് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് 2348 രൂപ എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് 2-3 ഡ്രസ്സ് എടുക്കാനുള്ളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു പൈസ മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഫീസ് മാത്രമാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്ക് അറിയാം. അപ്പൊ നിങ്ങൾക്ക് ഒരു വെറുതെ ഫീസ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ നല്ല പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ടീച്ചേഴ്സിന്റെ അടുത്ത് ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും. ഇന്ററാക്ട് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ആ ഒരു ക്ലാസ്സിൽ തന്നെ ചോദിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ലൈവ് കാണാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക, റെക്കോർഡ് സെഷൻ അവൈലബിൾ ആണ്, റെക്കോർഡ് സെഷൻ കാണാം. അതുപോലെ തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ റെക്കോർഡ് സെഷനിൽ, ലൈവ് സെഷനിലൊക്കെ എന്തെങ്കിലും പിന്നീട് നോട്ടുകൾ വായിക്കുമ്പോൾ ഡൗട്ട് ഉണ്ടാവും. ആ നോട്ട്സ് നമ്മൾ എന്റെ നോട്ട്സ് തരും. ആ നോട്ട്സ് വായിക്കുമ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ട് ടെലിഗ്രാമില്. ആ ഡിസ്കഷൻ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം. ഫാക്കൽറ്റീസും നിങ്ങളുടെ മെന്ററും എല്ലാവരും ആ ഡിസ്കഷൻ ഗ്രൂപ്പിൽ ഉണ്ടാവും. അപ്പൊ തന്നെ നിങ്ങളുടെ ഡൗട്ടുകൾ തീർക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ്, വീക്ക്ലി മോക്ക് ടെസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമ്മൾ എവിടെ നിൽക്കുന്നു, ഇനി എങ്ങോട്ട്, എത്രയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നത്. അപ്പൊ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ തന്നെ കൊടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. നിങ്ങൾ കംഫർട്ടബിൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, താങ്ക് യു ഓൾ.